ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അന്നാദി ക്രിയേറ്റീവ് വേൾഡിലേക്ക് സ്വാഗതം. കബാബ് വെച്ചിട്ടുള്ളൊരു കറിയാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കബാബിൻ്റെ 6 സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ബീഫ് കബാബ് യൂസ് ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. 3 സവാള ചെറുതായി കൊത്തിയരിഞ്ഞത്, 2 തക്കാളി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നല്ലതുപോലെ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ്, 3 അല്ലി വെളുത്തുള്ളിയും 1 ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത്, മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ ബൗളിൽ കുറച്ച് തൈര്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് എണ്ണയും ഉപ്പും. ഇനി കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം വറ്റി എല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ഇളക്കിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കബാബും കൂടി ഇട്ട് ഒരു 8-9 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ചാറൊക്കെ കുറുകി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കബാബ് ഇട്ട ഉടനെ അത് ഇളക്കരുത്, അത് പൊടിഞ്ഞു പോകും. നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവൂ. ഇനി തീ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന തൈരും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അങ്ങനെ കബാബ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.